ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ 7ഓളം മണിക്കൂർ നീണ്ടു നിന്ന മഴയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഒരു ബ്രേക്ക് കിട്ടിയത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കോഴികൾക്കൊക്കെ തീറ്റയിട്ട് കൊടുക്കാമെന്ന് കരുതി നോക്കിയപ്പോഴത്തേക്ക് ചിലരൊക്കെ മഴ നനഞ്ഞിട്ട് അവിടെ കറങ്ങി കിടപ്പുണ്ട്. മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്ന് എത്ര പറഞ്ഞാലും ഇവർക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ നമ്മളെ പറ്റിച്ച് നടക്കുന്ന ഒരു 2-3 കോഴികളെ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും കൂട്ടിൽ തന്നെ പ്രസന്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവരെ ഒന്ന് തുറന്നു വിടാമെന്ന് കരുതി നോക്കിയപ്പോഴത്തേക്ക് മഴ ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെ അവർക്കും പണിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ചിലരൊക്കെ തിരിച്ചു കയറുന്നതും കണ്ടു. അങ്ങനെ നമ്മൾ കുഞ്ഞു കോഴികളുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അവരെല്ലാം തീറ്റയ്ക്ക് വേണ്ടി അവിടെ കിടന്ന് പരക്കം പായുന്നതാണ് കണ്ടത്. അങ്ങനെ എന്തായാലും മഴയായതുകൊണ്ട് പേപ്പറൊക്കെ വിരിച്ച് അതിൻ്റെ മണ്ടയിലൊക്കെ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പേപ്പറൊക്കെ വിരിച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവരെല്ലാം തീറ്റ തിന്നാൻ വേണ്ടി ചാടി ഇറങ്ങി ഓടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട വെള്ള കോഴിയുടെ അതുപോലത്തെ ഒരു കുട്ടി കോഴിയാണ് കേട്ടോ നമ്മളിപ്പോൾ അവിടെ കണ്ടത്. ആ ഒരു ക്ലിപ്പ് ഒന്നുകൂടി ഇടാം. ഇതാണ് ആ കുട്ടി കോഴി. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട വെള്ളക്കോഴിയുടെ അതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ തീറ്റ തിന്നുന്നതിൻ്റെ വെപ്രാളത്തിൽ ഇവരൊക്കെ വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കൊക്കലാണ് നമ്മൾ കണ്ടത്. അല്ലാതെ വേറെ അസുഖമൊന്നുമല്ല, വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നതാണ്. അതുപോലെ ആ നടുക്കുന്ന് കയറി വരുന്ന പുള്ളിക്കോഴിയും കാണാൻ വളരെ ഭംഗിയുണ്ട് കേട്ടോ. വളർന്നു വരുമ്പോൾ അതെങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതുമായിരിക്കും. മറ്റുള്ളവരെല്ലാം കാണാൻ ഓൾമോസ്റ്റ് നോർമലാണ്, പൊതുവെ എല്ലാ കോഴികളെയും കാണുന്ന പോലെയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു കളർ ടോൺ കാണുന്നത്, എന്തെങ്കിലും ഒരു വ്യത്യസ്തത കാണുന്ന കോഴികളുടെ വീഡിയോ ആണ് നമ്മൾ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളക്കോഴി ഈ പുറകിൽ നിൽക്കുന്ന ആ ഒരു പ്രത്യേക കളറും ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ വളർന്നു വരുമ്പോൾ എത്രത്തോളം കളർ ചേഞ്ച് ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും നമുക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ കോഴികളെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് എല്ലാവരും ഇതിനെ ഫോളോ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ വളർത്തുന്ന കോഴികളുടെ ഭംഗി എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, എത്രത്തോളമൊക്കെ സൈസ് വരുന്നുണ്ടെന്ന് നമുക്ക് അറിയുന്നത് നല്ലതല്ലേ. അതുപോലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതേ ഒരാൾ കപ്പയ്ക്കൊക്കെ കൊത്തി തിന്നാൻ നോക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ട് അങ്ങോട്ട് മാറിപ്പോയി. അതുപോലെ ഇന്നലെ ഇവർ രണ്ടുപേരും ഈ കൂട്ടിലാണ് കേട്ടോ ഹാജർ പറഞ്ഞത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇവർ മാത്രമേ ഉള്ളൂ ഈ കൂട്ടിൽ. പക്ഷേ അവിടെ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഞാൻ ആ മുട്ട കണ്ടതാണ്, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇവരെ തുറന്നു വിടുന്ന ഗ്യാപ്പിന് നമ്മൾ മുട്ട എടുക്കുന്നതായിരിക്കും. അങ്ങനെ എന്തായാലും ഇതുവരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. മഴയാണ്, എല്ലാവരും വീട്ടിൽ സേഫാണെന്ന് വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ പറയുന്നു. താങ്ക് യു സോ മച്ച്.